മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ അവതാരകയാണ് ലക്ഷ്മി നായർ. ടെലിവിഷന്റെ സുവർണ കാലഘട്ടത്തിൽ പാചക പരീക്ഷണങ്ങളുമായി എത്തി മിനി സ്ക്രീനിൽ നിറഞ്ഞുനിന്ന വനിതാ അവതാരകരിൽ മുൻനിരയിലും പ്രിയപ്പെട്ടതുമായി മാറിയ ഒരാളായിരുന്നു ലക്ഷ്മി നായർ. നിരവധി ആരാധകരാണ് അന്ന് ലക്ഷ്മി നായരുടെ കുക്കറി ഷോകൾക്ക് ഉണ്ടായിരുന്നത്. പാചകത്തിന് പുറമെ വാചകം കൊണ്ടും സ്റ്റൈൽ കൊണ്ടുമെല്ലാം ഒരുപാട് പേരുടെ ഇഷ്ടം നേടുവാൻ ലക്ഷ്മി നായർക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം താരമാണ് ലക്ഷ്മി നായർ. സ്വന്തമായി യൂട്യൂബ് ചാനലിലുള്ള താരം തന്റെ പാചക പരീക്ഷണങ്ങൾ മുതൽ തന്റെ കുടുംബ വിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. കുടുംബത്തിലേക്ക് പുതിയൊരു കുഞ്ഞതിഥി കൂടെ എത്തിയതിന്റെ സന്തോഷം ലക്ഷ്മി അടുത്തിടെ പങ്കുവച്ചിരുന്നു. ലക്ഷ്മി നായരുടെ മകൻ വിഷ്ണുവിനും ഭാര്യ അനുരാധയ്ക്കും പെൺകുഞ്ഞു പറഞ്ഞ സന്തോഷമാണ് താരം പങ്കുവച്ചിരുന്നത്. അഞ്ചാമത്തെ പേരുകുട്ടിയെ വരവേൽക്കുവാനുള്ള ത്രില്ലിലും അതിന്റെ തിരക്കുകളിലുമായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളിലായി ലക്ഷ്മി. അതിനാൽ തന്നെ ലക്ഷ്മിയുടെ ചാനലിലെ പ്രധാന കണ്ടന്റുകളിൽ ഒന്നായ മോട്ടിവേഷണൽ വീഡിയോകൾ ആരാധകർ കണ്ടിട്ട് കുറേ കാലമായിരുന്നു. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അത്തരത്തിലൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ലക്ഷ്മി നായർ. രണ്ടു മാസത്തിൽ കൂടുതലായി ഞാനൊരു മോട്ടിവേഷണൽ വീഡിയോ ചെയ്തിട്ട്. എന്റെ തിരക്കുകളെ കുറിച്ചൊക്കെ നിങ്ങൾക്കും അറിയാവുന്നതല്ലേ. കുഞ്ഞ് സരസ്വതി മോൾ വന്നു, അങ്ങനെ കുറച്ച് തിരക്കിലായിപ്പോയി. ഫോർമലായിട്ട് സംസാരിക്കുവാനുള്ളൊരു സാവകാശമില്ലായിരുന്നു. എന്താണ് മോട്ടിവേഷണൽ വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയുന്ന കാര്യങ്ങളും എൻ്റെ ചിന്തകളുമൊക്കെയാണ് ഞാൻ പങ്കുവയ്ക്കാറുള്ളത്. കുറച്ച് കാര്യങ്ങൾ പറയേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നി. അതാണ് ഈ വീഡിയോയിലൂടെ പങ്കിടുന്നതും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി നായർ ഈ മോട്ടിവേഷണൽ വീഡിയോ തുടങ്ങിയിരിക്കുന്നത്. ചെറുപ്പക്കാരായിട്ടുള്ള കൂടുതൽ പേരുടെ മരണ വാർത്തകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഡിപ്രഷനാണ് കാരണമെന്നാണ് പറയുന്നത്. പുറമേ കണ്ടുകഴിഞ്ഞാൽ ഇവരാരും ഡിപ്രഷനുള്ളവരായി തോന്നുന്നുമില്ല. അവരെല്ലാം നല്ല ആക്റ്റീവായിട്ട് ചിരിച്ചു കളിച്ച് നടക്കുന്നവരാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊന്നും സത്യത്തിൽ നമ്മൾ അറിയുന്നില്ല. എൻ്റെ കാര്യമെടുത്താൽ ഞാൻ അവിടെ പോകുന്നു, വീഡിയോ ചെയ്യുന്നു, എപ്പോഴും ആക്റ്റീവാണ്. ചേച്ചിയോട് അസൂയ തോന്നുന്നു, ചേച്ചിയെ പോലെ ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഞാൻ ആ കമൻറ്റുകളൊക്കെ കാണാറുമുണ്ട്. ഞാൻ ഹാപ്പിയാണ്, എനിക്ക് സങ്കടങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ സങ്കടങ്ങളൊക്കെയുണ്ട്, അത് ഞാൻ പുറത്ത് കാണിക്കണമെന്നില്ലല്ലോ. അങ്ങനെയുള്ള ചിലർക്ക് ആ സങ്കടങ്ങൾ താങ്ങാൻ പറ്റാത്തതായിരിക്കും. എന്നാൽ മറ്റു ചിലർ നല്ല സ്ട്രോങ് പേഴ്സണാലിറ്റികളായിരിക്കും. റിയൽ ലൈഫും റിയൽ ലൈഫും ഒരുപോലെയല്ല എന്നും ലക്ഷ്മി പറയുന്നുണ്ട്. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അവരോടൊന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ ഓക്കെ ആയേനെ എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ അവസാന നിമിഷമാണ് നമ്മളത് പറയുന്നത്. നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്തെ പ്രശ്നങ്ങളാകും പലർക്കുമുള്ളത്. നേരത്തെയൊക്കെ ഡിപ്രഷൻ തിരിച്ചറിയുവാൻ പറ്റുമായിരുന്നു, ഇന്ന് അത് പലപ്പോഴും സാധ്യമല്ലാതെയുമാകുന്നു. ആരോടും സംസാരിക്കുവാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും നമ്മൾ സ്വയം ശക്തരായ മതിയാകൂ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മരണം സ്വാഭാവികമായി വരുമ്പോൾ ഓക്കെ, എന്നാൽ നമ്മളത് തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെയല്ല. എങ്ങനെയെങ്കിലും ആ ചിന്തയിൽ നിന്നും മനസ്സിനെ മാറ്റിയെടുത്തേ മതിയാകൂ. ഞാനും മനസ്സിനെ പിടിച്ചു നിർത്തുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഉറക്കമില്ലാത്ത സമയമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതല്ലാതെ മറ്റെന്ത് എന്ന് ചിന്തിച്ച് മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് വിടുകയായിരുന്നു. ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നവർ കുറച്ചു കാലം കാത്തിരിക്കൂ, നിങ്ങൾക്ക് നല്ല സമയം വരുമെന്നാണ് ലക്ഷ്മി നായർ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി4 ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.